നമസ്കാരം. ആശാഷോട്സ് ട്രാവൽ മെമ്മറീസ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കണ്ട വള്ളംകളി നേരിട്ട് കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. ലോക പ്രശസ്തമാണ് നെഹ്റു ട്രോഫി വള്ളംകളിയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും മറ്റും. ആ വള്ളംകളികൾ നേരിട്ട് കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല ഇതുവരെയും. അന്നൊക്കെ ടിവിയിൽ ലൈവ് പ്രോഗ്രാം കാണുകയാണ് പതിവ്. ഒരു വള്ളംകളി നേരിട്ട് കാണണമെന്നുള്ള ആഗ്രഹം എന്നും എനിക്കുണ്ടായിരുന്നു. കേരളത്തിൻ്റെ മധ്യഭാഗത്ത് താമസിക്കുന്ന ഞങ്ങൾക്ക് വള്ളവും വെള്ളവും ആയിട്ട് വലുതായ ബന്ധങ്ങളൊന്നും ഇല്ല. മലമ്പ്രദേശങ്ങളാണ് ഇവിടെയെല്ലാം. അതിനാൽ തന്നെ ഒരു വള്ളംകളി അടുത്ത് നിന്ന് കണ്ടിട്ടില്ലായിരുന്നു. ടി വിയിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. എങ്കിലും ഒരു വള്ളംകളി അടുത്തിരുന്ന് കാണാനും അനുഭവിക്കാനും ഉള്ള ഭാഗ്യം എനിക്കുണ്ടായി. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. ഓണത്തോടനുബന്ധിച്ചാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ വള്ളംകളി സംഘടിപ്പിച്ചത്. അത് മത്സര വള്ളംകളിയൊന്നുമല്ലായിരുന്നു, പ്രദർശന വള്ളംകളി ആയിരുന്നു. ഗ്രാമത്തിലുള്ള ചെറിയ നദിയിൽ, ധാരാളം വെള്ളമുള്ള നദിയാണ്, അതിനാൽ തന്നെ ഒരു വള്ളംകളി നടത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. വള്ളങ്ങളിൽ ഏറ്റവും ചെറിയ വള്ളം ആണ് അവിടെ വന്നത്. വള്ളത്തിൻ്റെ പേരെനിക്കറിയില്ല. നെഹ്റു ട്രോഫി വള്ളംകളിയിലൊക്കെ പലതരം വള്ളങ്ങളുടെ പേരുകൾ പറയാറുണ്ട്. ഇതിൽ ഏത് വള്ളമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ വള്ളംകളി ചെയ്യുന്നതിൽ ഏറ്റവും ചെറിയ വള്ളമാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. 2 വള്ളങ്ങൾക്ക് മാത്രമേ മത്സരിക്കാനുള്ള വീതിയുള്ളൂ ഈ നദിയിൽ. അപ്പോൾ ഈ വള്ളംകളി കാണുവാൻ ഞാനും പോയി. ആൾക്കൂട്ടമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത്, നദിയുടെ ഓരത്ത് ഞാൻ ഒരു ഇരിപ്പിടം കണ്ടെത്തി. അവിടെ ഇരുന്നാൽ, നദിയുടെ തീരത്താണ് ഇരിക്കുന്നത്, നന്നായി വള്ളംകളി കാണുകയും ചെയ്യാം. മറ്റുള്ള ആൾക്കാരുടെ ബഹളങ്ങളൊന്നും ഇല്ലാതെ ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് ഞാനിരുന്നത്. വള്ളംകളി തുടങ്ങി. 2 വള്ളങ്ങളേ ഉള്ളൂ മത്സരിക്കാൻ. വലുതായിട്ടുള്ള ആരവവും മത്സരത്തിൻ്റെ വീര്യവും ഒന്നുമില്ല. ഒരു വള്ളം മുന്നേ പോയി, അതിൻ്റെ തൊട്ട് പുറകെ മറ്റേ വള്ളം പോയി, അത്രയേ ഉള്ളൂ അതിൻ്റെ മത്സരം. എങ്കിലും ഈ വള്ളംകളി ഒരു പുതിയ അനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. ഒരു വള്ളത്തിനെ അടുത്ത് കണ്ടിട്ടില്ലാത്ത ഞാൻ നദിയുടെ തീരത്തിരുന്ന് വള്ളത്തിനെ അടുത്ത് കണ്ടത് മാത്രമല്ല, ഈ വള്ളം തുഴഞ്ഞ് പോകുമ്പോൾ വെള്ളത്തുള്ളികൾ നമ്മുടെ ദേഹത്ത് തെറിക്കും. നമ്മൾ ടി വിയിൽ ലൈവ് പ്രോഗ്രാം കാണുകയാണെന്ന് പറഞ്ഞാലും നമുക്ക് ഈ വള്ളത്തിൻ്റെ ഒരു അനുഭവവും വെള്ളം തെറിക്കുന്നതിൻ്റെ ഒരു അനുഭവവും ഒന്നും കിട്ടാറില്ല. അതുപോലെ തന്നെ ഒരു വള്ളത്തിൻ്റെ ശരിക്കുള്ള സൈസ്, അത് നേരായിട്ടും നമ്മൾ കാണുന്നത് പോലെ അല്ല പടത്തിൽ കാണുന്നത്. ഈ വ്യത്യാസവും എനിക്ക് അന്ന് മനസ്സിലായി. ഈ 2 വള്ളങ്ങൾ മത്സരിച്ച് പോയി ഫിനിഷിംഗ് പോയിന്റിൽ പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് തിരികെ അതുപോലെ തുഴഞ്ഞു വരും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകാനായിട്ട്. അതിൽ ഒരു വള്ളം ഞാനിരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. വള്ളം എങ്ങനെ നിർത്തിയെന്നൊന്നും എനിക്കറിയാമല്ല. അവർക്ക് തുഴക്കാർക്ക് കൈ കഴിച്ചപ്പം അവർക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ട് അവർ ആ വള്ളം കുറച്ച് സമയം അവിടെ നിർത്തിയിട്ടതാണ്. ആ നിർത്തിയിട്ടത് ഞാനിരിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് മുന്നിലായിരുന്നു. അതിനാൽ തന്നെ ഈ വള്ളത്തിനെ നന്നായിട്ട് കാണുവാൻ എനിക്ക് സാധിച്ചു. വള്ളം നിറയെ, വള്ളത്തിൽ തുഴച്ചിൽക്കാരും ഉണ്ട്,
ഈ തുഴച്ചിൽക്കാർ ഇടയ്ക്കിടയ്ക്ക് തുഴ അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇടും. അവർ വെള്ളം തുഴയുന്നില്ല, എങ്കിലും വെള്ളത്തിലിരിക്കുമ്പം ഈ വെള്ളം അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും, വെള്ളത്തിൽ ചാഞ്ചാടും. അതിൻ്റെ കൂടെ തന്നെ തുഴക്കാർ ഇടയ്ക്കിടയ്ക്ക് ഈ തുഴ വെള്ളത്തിലേക്ക് വെറുതെ അടിക്കും. അപ്പോൾ വെള്ളത്തുള്ളികൾ തെറിക്കും. ഈ വെള്ളത്തുള്ളികൾ എൻ്റെ ദേഹത്തും തെറിക്കും. എങ്കിലും ഞാൻ അവിടെ ഉണ്ടായി കുറേ അധികം സമയം അവർ ആ വെള്ളം അവിടെ ഇട്ടിരുന്നു. അതിനാൽ തന്നെ ഞാൻ ആ വെള്ളത്തിൻ്റെ മുക്കും മൂലയും എല്ലാം ശരിക്കും നോക്കിക്കണ്ടു. അതിൽ തുഴ എന്താണ്, വള്ളം എന്താണ്, അത് വെള്ളത്തുള്ളികൾ വീഴുമ്പം നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം, ഇതൊക്കെ ഞാൻ നന്നായി ആസ്വദിച്ചു അവിടെ ഇരുന്ന്. ഇതാണ് എനിക്കുണ്ടായ അനുഭവം ഞാൻ ഒരു വള്ളംകളി നേരിൽ കണ്ടപ്പോൾ. നിങ്ങൾക്കപ്പോൾ ഊഹിക്കാം, നെഹ്റു ട്രോഫി വള്ളംകളി ഒക്കെ നടക്കുമ്പോൾ ആൾക്കാർക്ക് എന്തുമാത്രം ഉത്സാഹമാണ്. ഞാനത് ടി വിയിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. എങ്കിലും കാണാം, വെള്ളത്തിൽ കൂടെ നീന്തി പോകുന്ന ആൾക്കാരെയും പുന്നമട കായലിൽ വള്ളംകളി നടക്കുന്നതിൻ്റെ അടുത്തൂടെ വെള്ളത്തിനകത്ത് മുങ്ങി താന്ന് നിൽക്കുന്നവരെയും ഒക്കെ അവരുടെ ഉത്സാഹ തിമിർപ്പ് അതിനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വള്ളംകളി നേരിൽ കണ്ട് ആ വെള്ളത്തുള്ളികളൊക്കെ ദേഹത്ത് വീണ് അനുഭവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, വള്ളംകളി നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം ടി വിയിലും പടത്തിലും കാണുന്നതിൽ നിന്നും നമുക്ക് നേരിൽ ഒരു സംഭവം കാണുമ്പോഴും അനുഭവിക്കുമ്പോഴും ഉണ്ടാകുന്ന വ്യത്യാസം എനിക്ക് ഇതിലൂടെ മനസ്സിലായി. ഇതുപോലെയുള്ള പലതരം അനുഭവങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടുള്ള യാത്രകളിൽ ഞാൻ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ എല്ലാവർക്കും നമസ്കാരം.